ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ ആർക്ക് വീഡിയോ. അപ്പോൾ നമ്മൾ ലെവൽ 60 ആയിട്ടുണ്ട്. ലെവൽ 60 ആയതിനാൽ തന്നെ നമുക്ക് ഫ്രിഡ്ജ് ഉണ്ടാക്കാം. ഫ്രിഡ്ജ്, അപ്പോൾ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മെറ്റീരിയൽസ്, അതായത് കേടായി പോകുന്ന സാധനങ്ങൾ കൂടുതൽ ലൈഫ് ടൈം കിട്ടും ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രിഡ്ജ് ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. രണ്ട് മൂന്ന് ഫ്രിഡ്ജ് എന്തായാലും വേണം, കാരണം അതിൽ 53-54 സ്ലോട്ടേ ഉണ്ടാവുള്ളൂ ഓരോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഒരു 52-53 ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങൾ കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഈ മെയിനായിട്ട് സ്പോയിലായി പോകുന്നത് ഈ പ്രൈമീറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ കുറേ നേരം നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അതേപോലെ കിബിൾസൊക്കെ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കുക. പിന്നെ ഈ ഡഞ്ചൻസൊക്കെ റൺ ചെയ്ത് വരുമ്പോൾ ഒരുപാട് നല്ല സാധനങ്ങൾ വരെ കിട്ടും. പലതരം എൻസൈംസ് പോലത്തെ ചെറിയ ചെറിയ പച്ച കുപ്പിയിലും ടെസ്റ്റ് ട്യൂബിലും ഒക്കെ ഉള്ള സാധനങ്ങൾ കിട്ടും. അതൊക്കെ പെട്ടെന്ന് ലൈഫ് തീരും. അതും ഇതേപോലെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഫ്രിഡ്ജ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഫാബ്രിക്കേച്ചറിലാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതിന് കുറച്ച് ഫ്യൂവലും കാര്യങ്ങളൊക്കെ വേണം ഫാബ്രിക്കേച്ചറിൽ ഉണ്ടാക്കിയെടുക്കാൻ. പോളിമറും അതേപോലെ എലമെൻറ്റും, പോളിമറൊക്കെ ആവശ്യത്തിന് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടി. ഞാൻ എന്തായാലും രണ്ട് ഫ്രിഡ്ജ് ഇപ്പോൾ ഉണ്ടാക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, ഓക്കെ. അപ്പോൾ നമുക്ക് രണ്ട് ഫ്രിഡ്ജ് ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഫ്രിഡ്ജ് വർക്ക് ചെയ്യണമെങ്കിൽ വെറുതെ എവിടെയെങ്കിലും കൊണ്ടുപോയി പ്ലേസ് ചെയ്തിട്ട് കാര്യമില്ല. ഫ്രിഡ്ജ് വർക്ക് ചെയ്യണമെങ്കിൽ മറ്റേ ഇത് വേണം. എന്ത്? ഫ്രിഡ്ജിൻ്റെ ഇലക്ട്രിസിറ്റി കൊടുക്കണം, കറണ്ട് കൊടുക്കണം ഫ്രിഡ്ജിന്. കറണ്ട് ഇല്ലാണ്ട് ഫ്രിഡ്ജ് വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇതാ ഒരു പ്ലേസ് നോക്കി ഫ്രിഡ്ജ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇരിക്കട്ടെ. ഇവിടെ വേണ്ട, ഇവിടെ ഇലക്ട്രിസിറ്റി കിട്ടുമോ? ഇല്ല. ഓ സീൻ. അപ്പോൾ നമ്മൾ നല്ലൊരു ലൊക്കേഷൻ നോക്കി ഫ്രിഡ്ജ് പ്ലേസ് ചെയ്തപ്പോൾ അവിടെ ഇലക്ട്രിസിറ്റി അവൈലബിൾ അല്ല. അതായത് നമ്മൾ ഇലക്ട്രിസിറ്റിക്ക് ഓരോ പോയിന്റ് ഉണ്ട്, ആ പോയിന്റിൽ നിന്ന് ഉള്ള കണക്ഷൻ കിട്ടിയാൽ മാത്രമേ ഇലക്ട്രിസിറ്റി കിട്ടുള്ളൂ. ഇലക്ട്രിസിറ്റി കിട്ടിയാൽ ഫ്രിഡ്ജ് വർക്ക് ആവില്ല. ഇവിടെയും ഇല്ല. ഇവിടെ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. എവിടെയാണത്? ശേ, ഒരു പിടുത്തല്ലോ. ഇലക്ട്രിസിറ്റി സപ്ലൈ കൊടുക്കണ, അത് വയറിംഗ് എടുക്കണ ഒരു പോയിന്റ് ഉണ്ട്. അതെവിടെയാണെന്ന് ഞാൻ കൊടുത്തതെന്ന് ഓർമ്മയില്ല. കുറേ നാൾ മുമ്പ് കൊടുത്തതാണ്. കണ്ടോ, ഇവിടെ ഉണ്ട്. കണ്ടോ, ഇവിടെ ഈ രണ്ടെണ്ണം കൂടിച്ചേരണം, ഈ മൂന്ന് വയർ കൂടിച്ചേരണം. കണ്ടോ, അതിൻ്റെ അവിടെയാണ് ഒരു പോയിന്റ്. അപ്പോൾ ആ പോയിന്റിന് കണക്ഷൻ കിട്ടുന്ന രീതിയിൽ വേണം നമുക്ക് ചെയ്യാം. പിന്നെ ഈ വീഡിയോയിൽ നമ്മൾ ആർട്ടിഫാക്ട് ഓഫ് ദ സ്കൈ ലോഡ് എന്ന് പറഞ്ഞ കേവ് റൺ ചെയ്യണമെന്നുണ്ട്. എന്തായാലും ആർട്ടിഫാക്ട് ഓഫ് ദ സ്കൈ ലോഡ് റൺ ചെയ്യാൻ ടൈമായി, കാരണം നമുക്ക് നല്ല ആർമേഴ്സ് വേണം. അവിടുത്തെ മെയിൻ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ആർമേഴാണ്, അതായത് ഫ്ലേക്ക് ആർമേഴ്സ്, മെറ്റൽ കൊണ്ടുള്ള ആർമേഴ്സാണ്. അതിൻ്റെ ബ്ലൂ പ്രിൻ്റേ കിട്ടുള്ളൂ, ആർമേഴ്സ് കിട്ടില്ല. അത് നമ്മൾ പിന്നെ നല്ല രീതിയിൽ മെറ്റലും താച്ചും ഹൈഡൊക്കെ കൊടുത്ത് ക്രാഫ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് മെയിനായിട്ട് ഡെഞ്ചർ റൺ ചെയ്യുമ്പോൾ നല്ല ആർമർ വേണം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നെക്സ്റ്റ് പരിപാടി അത് നോക്കാം. ഓക്കെ ഗൈസ്, ഫൈനലി നമ്മൾ റെഫ്രിജറേറ്റർ സെറ്റ് ചെയ്തു. ദേ, ഇവിടെ ഈ വുഡ് റെയിലിംഗ് ഒക്കെ ഒന്ന് പൊളിച്ച് വേണം. ഇവിടെ വെച്ചാലോ? ഇവിടെ കിട്ടൂല. ഇവിടെ കിട്ടിയ നല്ലൊരു ഏരിയ ആയിരുന്നു. കണ്ടാ, വെറുതെ കുറച്ച് സ്പേസ് ബാക്കിയുണ്ട്. അപ്പോൾ അവിടെ വെക്കാമെന്നുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു ഞാൻ. പക്ഷേ അവിടെ ഇലക്ട്രിസിറ്റി ഇല്ല. പക്ഷെ ഇവിടെ കിട്ടും. ഈയൊരു ഇവിടെ വെക്കണം. അവിടെ വെച്ചാൽ കുറച്ച് ഒരു വൃത്തികേടായിപ്പോയി. ഇവിടെ വേണ്ട. എവിടെ കൊണ്ട് വിറ്റും? നമുക്ക് വെറുതെ കുറേ സ്പേസ് വേസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അതാണ് ആകെ കൺഫ്യൂഷൻ. എവിടെ വയ്ക്കും, എവിടെ വയ്ക്കും? ഓ, അതിന് ഇലക്ട്രിസിറ്റി കിട്ടിട്ടോ. ഇവിടെ ഇലക്ട്രിസിറ്റി, ഇവിടെ വരെ നമുക്ക് ഇലക്ട്രിസിറ്റി ഉണ്ട്. പക്ഷേ അതൊരു ലൊക്കേഷൻ ഒരു കറക്റ്റ് അല്ല. കണ്ടില്ലേ, എനിക്ക് ഇഷ്ടമായില്ല. എന്തായാലും അവിടെ കിടക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പ്രൈമീറ്റും കാര്യങ്ങളൊക്കെ അതിലോട്ട് മാറ്റണം. ഇപ്പോൾ കോമ്പോസ്റ്റ് ബിന്നയിലാണ് കിടക്കുന്നത്. അതിൽ അതിനടുത്ത് നേരെ നമുക്ക് ഇതിലോട്ട് ഇടണം. ഇനിയിപ്പോൾ അത്രേ ഉള്ളൂ കാര്യങ്ങൾ. ബാക്കി ഇനിയിപ്പോൾ നേരെ നമുക്ക് സ്കൈ ലോഡ് റൺ ചെയ്യാം. അതാണ് നല്ലത് ഗൈസ്. ആർട്ടിഫാക്ട് ഓഫ് സ്കൈ ലോഡ് റൺ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമുക്ക് ഒരു റൈഡിന് അതിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം കുഞ്ഞും പാത്തൊക്കെ കയറണം. ചെറിയ ഗുഹ ഹോളാണ്, അപ്പോൾ നമുക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആർമറുള്ള ഡ്രസ്സ് ഇടാം. അതേപോലെ നല്ലൊരു വാള് കരുതുക. കാരണം ഒരുപാട് അരാനിയോയും അങ്ങനെ മറ്റേ വവ്വാലൊക്കെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരും. അപ്പോൾ അതിനെ കൊല്ലാൻ വേണ്ടി നമുക്ക് നല്ല രീതിയിൽ വാളൊക്കെ വേണം. പിന്നെ സേവ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഒരു 3-4 ഗുഹ ഉണ്ട്. അതിൽ രണ്ടാമത്തെ ഗുഹയിൽ പോയി കണ്ട് നേരെ കയറി നോക്കുമ്പോൾ അവിടെ ഒരു ജമ്പ് ചെയ്യാനുള്ളൊരു സ്പോട്ടാണ്. അത് അങ്ങോട്ട് പോകരുത്, നേരെ റൈറ്റ് സൈഡ്. രണ്ടാമത്തെ ഗുഹ കയറി റൈറ്റ് സൈഡ് പോകാം. ഞാൻ പറഞ്ഞില്ലേ, വവ്വാൽ ഒനിക്സ് ഇതാണ്. ഇതിങ്ങനെ കൊല്ലാൻ ഇനി നമുക്ക് വാൾ ഉപയോഗിച്ച് വെട്ടിയാൽ മാത്രമേ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഇവന്മാർ മിക്കവാറും ഇന്ന അവന്മാർ ആ ഗുഹ കിടങ്ങിലോട്ട് തള്ളിയിടും. ആ ഇനിയിപ്പോൾ കണ്ടാ, ഇവിടെ ഈ സൈഡ് റൈറ്റ് സൈഡിലോട്ട് ചെറിയൊരു ജമ്പിങ് പ്ലേസ് ഉണ്ട്. ഇതാണ് ഫസ്റ്റ് സ്പോട്ട്. അപ്പോൾ ഈ ജമ്പിങ് പ്ലേസിൽ വന്ന് കറക്റ്റായിട്ട് ജമ്പ് വേണം. എങ്ങനെയാണ് താഴോട്ട് പോയാൽ തീർന്ന്, താഴോട്ട് പോയാൽ ചത്തു, ഡെഡാണ്.
പിന്നെ നമ്മൾ സേവ് ചെയ്ത് കൊടുത്തും റീസ്റ്റോർ ചെയ്ത് തരണം. പിന്നെ നേരെ കയറി വരുമ്പോൾ മൂന്ന് വഴിയുണ്ട്. ഈ മൂന്ന് വഴിയിൽ റൈറ്റ് സൈഡത്തെ വഴി പിടിച്ചിങ്ങനെ പോയാൽ മതി. അവിടെ ഒരു ജമ്പിങ് സ്പോട്ടുണ്ടാവും. ഞാൻ ആ ജമ്പിങ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്ലൈറ്റ്ലി ലെഫ്റ്റിലോട്ട് പോയിങ്ങാണ്ട് പിന്നെ റൈറ്റിലോട്ട് വന്നിരിക്കുന്നത്. ഓഷിച്ചു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ വന്നുകൊണ്ട് ജമ്പൊക്കെ ചെയ്യാൻ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഗുഹ ഒന്നും നോക്കണ്ട, ഇനിയിപ്പോൾ നേരെ റൺ ചെയ്താൽ മതി, വേറെ ഒന്നും ഒരു പ്രശ്നമില്ല. ഈ അവിടെയും പോവാല് ഈ ഒനിക്സിനെയും അരാനിയനൊക്കെ കൊന്നുകാണ്ട് നേരെ ഓടാം. ഇത് ഈസി ആയിട്ടുള്ള ഒരു കേവാണ്, അധികം പെട്ടെന്ന് തീരും ഈ കേവ്. നമുക്ക് ഈസി ആയിട്ട് റൺ ചെയ്യാൻ പറ്റും ആർട്ടിഫാക്ട് ഓഫ് സ്കൈലോഡ്. അതേപോലെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഉണ്ടോ നേരെ ചെന്ന് കയറുന്നിടത്ത് നമുക്ക് ആർട്ടിഫാക്ട് കണ്ടെയ്നർ ഉണ്ടാവും. അതേപോലെ ഇവിടെ ഒരു ബോക്സ് ഉണ്ടോ, 2x XP റീജനറേഷൻ കിട്ടുന്ന XP ജനറേഷൻ കിട്ടുന്ന ബോക്സാണ്. ഓ കാലമാടം വന്നു. യൊനിക്സാണ് ഭയങ്കര ഡേഞ്ചറസ്. ഈ സാധനം എവിടുന്നൊക്കെ കയറി വരാമെന്ന് അറിയാൻ പറ്റില്ല. പെട്ടെന്ന് എല്ലാവരും കൊന്നിട്ടാൽ പോലും പെട്ടെന്നൊരു നിമിഷത്തിൽ ചിലപ്പോൾ റീസ്റ്റോർ വരും. ഇവിടെ നൈസായിട്ട് ചാടി കണ്ട് നമുക്ക് പെട്ടി ഓപ്പണ്ട് ചെയ്യണം. സൂക്ഷിച്ച് ചാടണം, ഇല്ലേ കീഴെ പോയി കഴിഞ്ഞാൽ തീർന്ന് നമ്മുടെ കംപ്ലീറ്റ് പരിപാടിയും അവിടെ അവസാനിക്കും. ഓ ഇനിയിപ്പോൾ മുകളിലോട്ട് കയറണല്ലോ, ഉടച്ചോണേ കയറാൻ പറ്റണില്ലല്ലോ. ഇനിയിപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഒരു ഇനിയിപ്പോൾ എന്തായാലും ചാടി വഴിക്ക്, ഈ ഇവിടെ ചാടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പുറത്തോട്ട് പോകാൻ ആ വഴിക്ക് തന്നെ പോകുമായിരുന്നു. വന്ന വഴിക്ക് ഈസി ആയിട്ട് പോകുമായിരുന്നു. ഇപ്പോൾ ചാടി കൊണ്ട് തിരിച്ച് കയറാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ. എന്തായാലും ക്രിസ്റ്റൽ വഴി ചാടി കയറാൻ പറ്റുമോ എന്ന് നോക്കിയിട്ട് നടക്കുന്നത്. ഓ കിട്ടി കിട്ടി, ഓക്കെ ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ ബുദ്ധിമുട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് നേരെ തിരിച്ച് നമ്മുടെ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവാം. ഈ വന്ന വഴിക്കൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഈ അരാനിയനെ കൊന്നിട്ട് ബാഗ് ഉണ്ടാവും, ആ ബാഗ് ഫോളോ ചെയ്ത് ഇങ്ങനെ പോയാൽ മതി. ഗൈസ് അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് വഴി വന്നു. ഈ വന്നപ്പോൾ റൈറ്റ് സൈഡാണ് വിളിച്ചതാ. ഈ ജമ്പാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ കുറച്ച് ഒന്ന് വളവ് തിരിഞ്ഞ് പോയത്. നിങ്ങൾക്ക് ആ ജമ്പ് വന്ന് ചാടി പോകാം. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ ചാടിയ ഫസ്റ്റ് ജമ്പ്. ഇവിടെ വന്ന് നമ്മൾ അരാനിയനെ കൊന്നതാണ്. ഇതെന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്, പിന്നെ ചത്തില്ലേ. ഓക്കെ ഗൈസ്, ആ ജമ്പ് നമ്മൾ ക്ലിയർ ചെയ്തു. ഇനിയിപ്പോൾ നേരെ പോകുന്നത് വെളിയിലോട്ടാണ്. അതായത് വെളിയിലോട്ടെന്ന് പറഞ്ഞാൽ മൂന്ന് എൻട്രി നമ്മൾ കയറി വരുമ്പോൾ മൂന്ന് ഗുഹാവാതിൽ കണ്ടില്ലേ, അങ്ങോട്ടാണ് പോവുക. അപ്പോൾ അവിടെ കൺഫ്യൂഷൻ ആവരുത്. ഒക്കത്തിന് കൊന്നാ ഒന്നും കൂടെ ഉണ്ട്, ഒരു ബാച്ചും കൂടെ വന്നു. ഒനിക്സ്, ഒനിക്സ് എവിടെ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇത് റീജനറേറ്റ് വന്ന ഒനിക്സ് ആണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഗുഹയുടെ വെളിയിലോട്ട്, ഇതാ ഇവിടെ ഒരു ഹോൾ, അതാ ചെറിയ ഹോൾ, അതാണ് ആ ചെറാനോടൻ്റെ പച്ച വന്നില്ല, അത് വെളിയിലിരിക്കുന്ന നമ്മുടെ ചെറാനോടനാണ്. അപ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ കയറിപ്പോയാൽ പരിപാടി തീർന്നു. ഈസി കേവ് ആണ്, പെട്ടെന്ന് കേവ് റൺ ചെയ്യാൻ പറ്റും. നമുക്ക് ഇഷ്ടത്തിന് എന്താ പറയുക, അത്യാവശ്യം നമുക്ക് ആർമറൊക്കെ കിട്ടുന്ന രീതിയിൽ കയറാം. ഇതെന്താ പോസ് ചെക്കായി പോയല്ലോ ഞാൻ. ഓഷിച്ചു. അല്ല ആർമർ ഫാം ചെയ്യണമെങ്കിൽ ഒരൊറ്റ വഴി ഈ ഒരു കേവ് മാത്രമേ ഉള്ളൂ, നല്ല സ്ട്രോങ് ആർമർ. അതായത് ഡെഞ്ചർ റൺ ചെയ്യണവർക്ക് മാത്രമേ ഉള്ളൂ ഈ പ്രശ്നം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ആർമറൊക്കെ നമുക്ക് ഡ്രോപ്പിനും ഡെയിലി ലൂട്ടിനും അതേപോലെ വൺ അവർ 20 മിനിറ്റ് ലൂട്ടിനൊക്കെ കിട്ടും. പക്ഷേ ഡെഞ്ചർ റൺ ചെയ്യണവർക്ക് നല്ല ആർമർ വേണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും ഈ കേവ് റൺ ചെയ്തേ പറ്റുള്ളൂ. അതേപോലെ തന്നെ നല്ല പമ്പ് ആക്ഷൻ ഷോർട്ട് ഗൺ വേണമെങ്കിൽ ആർട്ടിഫാക്ട് ഓഫ് ദ സ്ട്രോങ് ഒക്കെ റൺ ചെയ്യണം. അങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മറ്റേ വലിയ സ്ട്രോങ് കേവും ഈ കേവും റൺ ചെയ്യണം ഡെഞ്ചൻ കളിക്കണവർ. പിന്നെന്താ വേണ്ട ഡെഞ്ചൻ കളിക്കാൻ, അതൊക്കെ തന്നെ മതി, വേറെ ഒക്കെ പ്രത്യേകിച്ച് തന്നെ വേണ്ട. പിന്നെ വാള് വേണമെങ്കിൽ സ്വാമ്പ് കേവ്, വാള് സ്വാമ്പ് കേവിൽ നല്ല ഡാമേജുള്ള വാള് കിട്ടും. എൻ്റെ വാളിൻ്റെ ഇപ്പോൾ 500, 90, 600 ഡാമേജ് ഉണ്ട്. നൈസ് വാളാണ്. പിന്നെ പമ്പ് ആക്ഷൻ ഷോർട്ട് ഗണ്ണ് 284 ഡാമേജുള്ളതാണ്. എനിക്കിപ്പോൾ ഒരു വേറെ രണ്ട് മൂന്ന് വട്ടം റൺ ചെയ്ത് എനിക്ക് വേറെ സാധനം കിട്ടിയാണ്. അതിന് ഡാമേജ് 300 ഡാമേജുള്ള ഒരു പമ്പ് ആക്ഷൻ ഷോർട്ട് ഗണ്ണും കിട്ടിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ കേവ് റൺ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ട്രിബ്യൂട്ടിങ്ങിലോട്ട് കിടക്കാം. ഗൈസ് അപ്പോൾ ട്രിബ്യൂട്ട് ചെയ്യാൻ പോവാണ്. ട്രിബ്യൂട്ടിൽ എന്ത് കിട്ടിയാലും ഇവിടെ നിർത്താണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ വീണ്ടും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്താണ്ട് ട്രിബ്യൂട്ട് ചെയ്യാം, സേവ് ചെയ്ത് വെച്ചങ്ങാണ്ട് നിങ്ങൾക്ക് വേണ്ട സാധനം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഓ ആംബർ കിട്ടി. ഓക്കെ ഗൈസ്, നമ്മളിവിടെ ട്രിബ്യൂട്ട് പരിപാടിയൊക്കെ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഗൈസ് കുറച്ച് ആംബർ കിട്ടിയതുകൊണ്ട് പിന്നെ ഞാൻ ആർമർ എടുക്കാൻ നിന്നില്ല. ആംബർ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. നേരെ ഞാൻ ബേസിലോട്ട് വന്നു. ഇനിയിപ്പോൾ എന്തായാലും ഒരു മിഷൻ എന്തായാലും ക്ലിയർ ചെയ്തേക്കാം. ഏത് മിഷനാണ് വെച്ചാൽ നമുക്ക് ഈ ഐസി ഏരിയസിലോട്ട് പോകുമ്പോൾ ഇടുന്ന ഒരു ജാക്കറ്റും പാൻറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സാധനം ആണ് ക്രാഫ്റ്റ് ചെയ്യേണ്ട മിഷൻ. എന്താ ഞാൻ എന്തായാലും എൻഗ്രാമൊക്കെ ഓപ്പൺ ചെയ്തിരിക്കുന്നത് സ്മിത്തിയിലാണ് ക്രാഫ്റ്റ് ചെയ്യേണ്ടത്. ഫർ ലെഗിൻസ്, ഫർ ചെസ്റ്റ് പീസ്, ഫർ ക്യാപ്പ്, ഫർ ഷൂ, അതേപോലെ ഫറിൻ്റെ ഗ്ലൗസ്, ഇത്രയും സാധനങ്ങൾ ക്രാഫ്റ്റ് ചെയ്ത് കണ്ട് എക്യുപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മിഷനായിട്ട് ക്ലിയർ ആവും. ഈ മിഷനായി ക്ലിയർ ആയി കഴിഞ്ഞാൽ കുറച്ച് XP പോയിൻസും കിട്ടും, അതേപോലെ ഒരു അസെൻഡൻറ്റ് ഫർ ബൂട്ടും കിട്ടും. വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നിങ്ങൾക്ക് മിഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇത് വേണമെങ്കിൽ ചെയ്യാം.
ഞാൻ പിന്നെ മെഷീനൊക്കെ ക്ലിയർ ചെയ്ത് കുറേ എക്സ് പി പോയിന്റ്സ് ഭയങ്കര ആവശ്യമുള്ള ഒരു ഘടകമായതുകൊണ്ട് മാത്രം ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ ഈ പണിക്ക് നിൽക്കില്ല. ഓ ഇനിയും വേണം പെൽറ്റ്. പെൽറ്റ് ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, പെൽറ്റ് എന്ന് പറഞ്ഞ സാധനം കൊണ്ട് മാത്രമേ ഈ ഫർ ആർമേഴ്സ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഫർ ആർമേഴ്സിന് നോർമൽ ആർമറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വെയിറ്റ് കൂടുതലാണ്. 5-6 kg ഉണ്ട് ഓരോ ഫർ ആർമറിൻ്റെ ചെസ്റ്റ് പീസും അങ്ങനത്തൊക്കെ. അപ്പോൾ അത് ഭയങ്കര ഒരു വെയിറ്റിൻ്റെ ഒരു സീന് മാത്രമേ ഇതിനുള്ളൂ. നല്ല രീതിയിൽ തന്നെ ആർമറും ഉണ്ട്, അതേപോലെ ഡ്യൂറബിലിറ്റിയും കൂടുതലാണ്. വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാവില്ല, അത് പറയാൻ മറന്നുപോയി. ഈ ഫർ ആർമറിട്ട് വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ തണുപ്പിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള എഫക്റ്റ് അങ്ങോട്ട് പോകും. അപ്പം നിങ്ങൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കാര്യമില്ല, വെള്ളത്തിൽ ഇറങ്ങാത്തവർക്കൊക്കെ നിൽക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ സംഗതി തീർന്നില്ലേ, എക്യുപ്പ് ഫുൾ ഫോർ ആർമർ സെറ്റ്. എന്തായാലും എക്യുപ്പ് ചെയ്യാൻ പോണ്. തൊപ്പിട്ടോ, ഉപ്പായ ഇട്ടോ, ഇനി പാൻ്റ് ഇട്ടോ, ഓക്കെ ഷൂ ഇടട്ടെ, ഷൂ ഇട്ടോ, ഇനി ഗ്ലൗസ്, ഗ്ലൗസ് കയ്യുറ, ഗ്ലൗസ് ഇട്ടു. ഓക്കെ മിഷൻ ക്ലിയർ ആയില്ലേ. പർസ്യൂട്ട് കംപ്ലീറ്റഡ്, 300 XP. പിന്നെ ഗിമി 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 ദ ഗിഫ്റ്റ് ഇല്ലേ. ഓക്കെ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഫറിൻ്റെ ബൂട്ട് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോൾ സാധനമൊക്കെ ഊരിടണം, അല്ലെങ്കിൽ ചൂടെടുത്ത് ഞാൻ ചാവും, കാരണം ഇത് തണുപ്പത്ത് ഇടേണ്ട കാര്യങ്ങളാണ്. നമുക്ക് നോർമലായിട്ട് നമ്മുടെ ചിതിൻ്റെ ആർമറും കാര്യങ്ങളും മതി. ഈ സാധനം തൽക്കാലം ഊരി വല്ല ഇൻവെൻ്ററിയിൽ എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കേണ്ടതാണ്. ഗൈസ്, ഇനിയിപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഒരു ലെവലപ്പും കൂടിയാണ് ചെയ്തേക്കാം. ലെവൽ 61 നിന്നും 62 ലോട്ടുള്ള ഒരു ലെവലപ്പാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. 62-61 ലെവലപ്പ് ഞാൻ സേവ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ നമുക്ക് എന്തായാലും 61-62 ലെവലപ്പാണ് ചെയ്തേക്കാം. അപ്പോൾ ലെവലപ്പ് ചെയ്തപ്പോൾ നമുക്ക് എന്തൊക്കെ പുതുതായി എന്തൊക്കെ വന്നു എന്ന് കൂടി നോക്കണം. 62 ഓക്കെ ട്രാങ്ക് ഡാക്ക്, ട്രാങ്കുലൈസർ ഡാക്ക്. അപ്പോൾ 62 അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മെയിൻ ആയിട്ടുള്ള സാധനമാണ് ട്രാങ്കുലൈസർ ഡാർട്ട്. ഡാർട്ട് അങ്ങനെ ഡാർട്ടാണ്, അതെ ട്രാങ്കുലൈസർ ഡാർട്ട്. അതായത് നമ്മുടെ ലോങ് നെക്ക് റൈഫിളിൽ വെച്ച് ഫയർ ചെയ്യാൻ പറ്റണ, അതായത് ഫയർ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്, അതായത് നോക്ക് ചെയ്യാൻ ലോങ് നെക്ക് റൈഫിളിൽ വെച്ച് ഫയർ ചെയ്യുന്ന സാധനമാണ് ട്രാങ്ക് ഡാർട്ട്. അതേപോലെ വേറെ എവിടെയും ഉണ്ടാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ ഒരു ടോക്സിക്കൻ്റെ ആരോ ഉണ്ട്, അത് നല്ല നോർമൽ ട്രാങ്ക് ആരോനെക്കാട്ടി 1.5x നോക്കൗട്ടിൻ്റെ എഫക്റ്റ് കിട്ടും, ടോർപ്പർ കയറും. പക്ഷേ ട്രാങ്ക് ഡാർട്ടാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ടോക്സിക്കൻ്റെ ആരോൻ്റെ വെയ്റ്റും ഇതും വെച്ച് കമ്പാരിസൺ ചെയ്യുമ്പോൾ ട്രാങ്ക് ഡാർട്ട് ഈസ് ബെസ്റ്റ്. നമുക്ക് നല്ലൊരു ലോങ് നെക്ക് റൈഫിൾ ഉണ്ടായാൽ മതി. പിന്നെ ഇത് എക്യുപ്പ് ചെയ്യുമ്പോൾ ലോങ് നെക്ക് റൈഫിളിൽ അറ്റാച്ച്മെൻ്റ് ഒന്നും വേറെ ഇടാൻ കഴിയില്ല, അതാണ് ഒരു പ്രശ്നം. ഡ്രോബാക്ക് വേറെ പ്രശ്നമില്ല, അതായത് ഈ നമുക്ക് ലെൻസും സ്കോപ്പൊക്കെ വെക്കാൻ പറ്റും ലോങ് നെക്ക് റൈഫിളിൽ. ട്രാങ്ക് ഡാർട്ടാണ് എക്യുപ്പ് ചെയ്ത് വെച്ചാൽ ആ സാധനങ്ങളൊന്നും പറ്റില്ല, അതാണ് ഒരു ബുദ്ധിമുട്ട്. വേറെ പ്രത്യേകിച്ച് പ്രശ്നമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ, നമ്മൾ നിർത്താണ്. ഇന്നിപ്പോൾ മെയിനായിട്ട് ആർട്ടിഫാക്ട്സ് ഓഫ് ദ സ്കൈ ലോഡായിരുന്നു ആ റണ്ണിങ് ഉണ്ടായിരുന്നത്, വേറെ പ്രത്യേകിച്ച് ഉപയോഗമില്ല. ഇപ്പോൾ നമ്മൾ ലെവൽ 62 എത്തിയിട്ടുള്ളത്. ലെവൽ 62 നിന്നും ലെവൽ 63 4000 XP points വേണം. ഭയങ്കര കഷ്ടപ്പാടും ഉള്ള കാര്യങ്ങളാണ് ഇനി XP ഒക്കെ ഉണ്ടാക്കാനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കഷ്ടപ്പെട്ട് ലെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, സി യു.